കിട്ടാത്ത കുഞ്ഞു പോയി കിടന്ന് ഉറങ്ങുമോളെ, പോയി കിടന്ന് ഉറങ്ങിക്കോ. ചെറിയ അച്ഛ വരും, അച്ഛ വരുമ്പോ പോയി കിടന്ന് ഉറങ്ങും. 9 മണി കഴിഞ്ഞു, പോയി കിടന്ന് മോളുറങ്ങും. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. നമ്മള് അധ്യായം 10 വിഭൂതി യോഗം. വിഭൂതി യോഗത്തെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്നലെ നമ്മള് ഏതാണ് രാജവിദ്യ രാജഗുഹ്യ യോഗം കണ്ടുല്ലേ. നമ്മൾ ഇന്നലെ രാജവിദ്യ രാജഗുഹ്യ യോഗം, ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യം ഭഗവാൻ ഇന്നലെ പറഞ്ഞത് എന്താണ്? ഭക്തിയുത സേവനം. ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് ഭഗവാൻ അറിയാനും ഭഗവാനെ പ്രാപിക്കാനും സാധിക്കുള്ളൂ എന്നുള്ളത് പറഞ്ഞു. പിന്നെന്താണ് പറഞ്ഞത്? പത്രം പുഷ്പം ഫലം തോയം ഭഗവാന് സമർപ്പിക്കാം. എങ്ങനെ? ഭക്തിയോടും സ്നേഹത്തോടും കൂടി ഭഗവാനെ സമർപ്പിക്കുന്നത് ഭഗവാൻ സ്വീകരിക്കുന്നുള്ളത് നമ്മൾ കണ്ടു. പിന്നെ ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്ത് പോയിട്ട് ഭഗവാന്റോടൊപ്പം ജീവിക്കുമെന്നും, ദേവന്മാരെ അല്ലെങ്കിൽ പിതൃക്കളെ അല്ലെങ്കിൽ ഭൂതപ്രേതാദികളെ ആരാധിക്കുന്നവര് അവരുടെ ലോകത്ത് പോയിട്ട് ജനിക്കുമെന്ന് നമ്മൾ കണ്ടു. പിന്നെ ലാസ്റ്റ് ഭഗവാൻ എന്താ പറഞ്ഞത്? മന്മനാഭവ മത്ഭക്ത മത്യാജീമ നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണ. അല്ലെ, ഭഗവാനെ മനസ്സുറപ്പിക്കുക, ഭഗവാനെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അങ്ങനെ ഭഗവാൻ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. എപ്പോഴും ഭഗവാനെ മനസ്സിൽ ഉറപ്പിക്കണം എന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പൊ ഈ അധ്യായത്തിൽ എപ്പോഴും ഭഗവാനെ ഓർക്കാനാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ 10ാമത്തെ അധ്യായം വിഭൂതി യോഗത്തില് നമുക്ക് ഭഗവാൻ എപ്പോഴും ഓർക്കണമെങ്കിൽ നമുക്ക് എങ്ങനെ വേണം? നമ്മൾ എപ്പോഴും കാണണം, അല്ലെങ്കിൽ നമുക്ക് ഓർമ്മയുണ്ടാവില്ല അല്ലെ, നമ്മൾ മറന്നു പോകും സ്വാഭാവികമായിട്ടും. ഓർക്കാന്ന് വെച്ചാലും നമ്മൾ മറക്കും അല്ലെ. അപ്പൊ നമുക്ക് എപ്പോഴും ഭഗവാനെ ഓർക്കാൻ വേണ്ടിയിട്ട് ഉള്ള വഴികളാണ് നമുക്ക് ഈ അധ്യായത്തിൽ പറഞ്ഞത്. അതായത് വിഭൂതി യോഗം. വിഭൂതി എന്ന് വെച്ചാല് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക്, ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കാവുന്ന വിധത്തിൽ അല്ലെങ്കിൽ ഗ്രഹിക്കാൻ കഴിയാവുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത്, ഇതാണ് വിഭൂതി എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പൊ നമ്മൾ ഭഗവാനെ നമ്മൾ കാണുന്നില്ല, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാൻ ഒരിക്കലും കാണാൻ സാധിക്കുന്നില്ല നമുക്ക്. പക്ഷെ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാവുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വിഭൂതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മൾ 7ാമത്തെ അധ്യായത്തിൽ കുറച്ച് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സൂചന പോലെ. ജലത്തിലെ രസം ഭഗവാനാണ്, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം ഭഗവാനാണ് നമുക്ക് ഭഗവാൻ പറഞ്ഞല്ലേ. പിന്നെ വേറെന്താ പറഞ്ഞത്? സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം, ജലത്തിന്റെ രസം, പിന്നെ വേറെന്തോക്ക് പറഞ്ഞല്ലോ അതില്, ഓർമ്മയുണ്ടോ? ഇപ്പൊ വെള്ളം കുടിക്കുമ്പോ നമുക്ക് ആ ടേസ്റ്റ് വരുമ്പോ നമുക്ക് ആരും ഓർമ്മ വരും? അവിടെ ഭഗവാനെ നമുക്ക് ഓർമ്മ വരും ഇല്ലേ? വെള്ളം കുടിക്കുമ്പോ നമുക്ക് ആ ഒരു ടേസ്റ്റ് വരുമ്പോ നമുക്ക് മനസ്സിലായി, ആ ഇത് ഭഗവാനാണ് എന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ അതേപോലെ തന്നെ സൂര്യചന്ദ്രന്റെ പ്രകാശം. അപ്പൊ സൂര്യന്റെ ചന്ദ്രന്റെ പ്രകാശം കാണുമ്പോ നമുക്ക് പിന്നെ ആരെ ഓർക്കാൻ സാധിക്കും? ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കും. പിന്നെ വേറെ എന്താ ഭഗവാൻ പറഞ്ഞത് 7ാമത്തെ അധ്യായത്തില്? വേദമന്ത്രങ്ങളിലെ പ്രണവം. വേദമന്ത്രങ്ങളിലെ പ്രണവം, ഭൂമിയിലെ പുണ്യഗന്ധം, ഭൂമിയുടെ ഗന്ധം, തീയിന്റെ ചൂട്, ജീവജാലങ്ങളിലെ അല്ലെ, ആകാശത്തിലെ ശബ്ദം,
ശബ്ദ, പുരുഷന്റെ പൗരുഷം, ഇതൊക്കെ ഭഗവാനാണ്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭഗവാൻ ഓർമ്മ വരും. അപ്പൊ അത് തന്നെയാണ് ഈ അധ്യായത്തിൽ നമുക്ക് കുറെ ഇനി ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് ഈ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ആരെ ഓർമ്മ വരും? ഭഗവാൻ ഓർമ്മ വരും. അതാണ് ഇവിടെ വിഭൂതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ നമുക്ക് അധ്യായം 10 വിഭൂതി യോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശില പ്രഭുപാദ് കി ജയ്. കൂടെ ഒന്നാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാൻ ഉവാച പൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പിയമാണായ വക്ഷ്യാമി ഹിതകാമ്യ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഇത് നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. കൂടെ ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായിട്ട് ഇനിയും ഞാൻ നിനക്ക് ജ്ഞാനം ഉപദേശിച്ചു തരാം. അതെങ്ങനെയാണ്? നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ് ഞാൻ നിനക്ക് ഇനി ഉപദേശിക്കാൻ പോകുന്നത്. അർജുനനോട് പറയാണ്, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇനിയും ഞാൻ നിനക്ക് ജ്ഞാനം ഉപദേശിച്ചു തരാം. അതെങ്ങനെയുള്ള ജ്ഞാനമാണ്? നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ് നിനക്ക് ഞാൻ ഇനി ഉപദേശിച്ചു തരുന്നത് എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നത്. പിന്നെന്താ പറയുന്നത്? നമേ വിദൂസുരഗണ പ്രഭവം ന മഹർഷയഃ അഹമാതിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ഇനി ഭഗവാൻ പറയാണ്, എന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതിയെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷികൾക്കോ ആർക്കും അറിയില്ല. എന്തുകൊണ്ടാണ്? ഏത് വിധത്തിലായാലും അവരുടെ ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ അവരെവിടെ നിന്നാ ഉത്ഭവിച്ചത്? എന്നിൽ നിന്നാണ് ഉത്ഭവിച്ചത്. അതുകൊണ്ട് അവർക്ക് എന്റെ വിഭൂതിയെ കുറിച്ചോ എന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ ഒന്നും ഈ ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. കാരണം അവരുടെ ഉത്ഭവസ്ഥാനം ആരിൽ നിന്നാണ്? എന്നിൽ നിന്നാണെന്ന് ഭഗവാൻ പറയുന്നത്. ഏതാം വിഭൂതി യോഗം ച മമ യോവേതി തത്വതഃ സോവികൽപേന യോഗേന യുജ്യതേനാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗാശക്തിയും എന്തെന്നും ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ പറ്റിയോ യോഗാശക്തിയെ കുറിച്ചോ ശരിയായി ബോധ്യം വന്നവർ എന്ത് ചെയ്യും? കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകും. അതിന് യാതൊരു സംശയവും ഇല്ല. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും യോഗാശക്തിയൊക്കെ ശരിയായി മനസ്സിലാക്കിയിട്ടുള്ളവര് കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുമെന്നതിന് യാതൊരു സംശയമില്ല. ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? എല്ലാവരും ഭക്തിയുടെ സേവനത്തിൽ, കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇനി എന്താ പറയണത്? ഈ ഭഗവത്ഗീതയില് 10ാമത്തെ ഈ അധ്യായത്തില് 8, 9, 10, 11 ഈ 4 ശ്ലോകങ്ങള് ചതുർശ്ലോകി ഭഗവത്ഗീത എന്നാണ് അറിയപ്പെടുന്നത്. 4 ശ്ലോകം, ചതുർശ്ലോകം, 4 ശ്ലോകങ്ങള്. അത് ഈ ഭഗവത്ഗീതയുടെ കാതൽ എന്നാണ് ഈ ശ്ലോകങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ ഭഗവത്ഗീതയുടെ ഉൾക്കാമ്പ് നമുക്ക് പറയാവുന്ന ശ്ലോകങ്ങളാണ് ഇത്, ഈ 4 ശ്ലോകങ്ങൾ. അപ്പൊ ഈ ഭഗവത്ഗീതയുടെ മൊത്തം അകക്കാമ്പ് അല്ലെങ്കിൽ എന്താണ് അതിന്റെ കാതൽ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയേണ്ട 4 ശ്ലോകങ്ങളാണ് ഇത്. 8, 9, 10, 11. 10ാമത്തെ അധ്യായത്തിൽ വരുന്ന 8, 9, 10, 11 ഈ 4 ശ്ലോകങ്ങള് ഭഗവത്ഗീതയുടെ കാതലെന്നോ അകക്കാമ്പെന്നോ ഉൾക്കാമ്പെന്നോ ഒക്കെ നമുക്ക് പറയാം. എന്താണ് ആ ശ്ലോകത്തിൽ പറയുന്നത്? അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ഹുദാ ഭാവാ സമന്വിതഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ടും അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ആരാണ്? ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് എല്ലാതും ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ടും അറിയുന്ന ബുദ്ധിമാന്മാർ എന്ത് ചെയ്യും? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ ആധ്യാത്മിക ലോകത്തിന്റെയും ഭൗതിക ലോകത്തിന്റെയും ഉറവിടം ആരാണ്? ഭഗവാനാണ്. ഇത് മനസ്സിലാക്കുന്നവരാരാണ്? ബുദ്ധിമാന്മാരാണ്.
അവര് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നു, ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുന്നു എന്നാണ് ഇവിടെ ആദ്യത്തെ ചതുശ്ലോകിയില് ആദ്യത്തെ ശ്ലോകത്തില് പറയുന്നത്. നാരായണാത് ബ്രഹ്മാ ജായതേ, നാരായണാത് പ്രജാപതി പ്രജായതേ, നാരായണാത് ഇന്ദ്രോ ജായതേ, നാരായണാത് അഷ്ടവസുവോ ജായന്തേ, നാരായണാത് ഇന്ദ്രോ ജായതേ, നാരായണാത് അഷ്ടവസുവോ ജായന്തേ, നാരായണ ദ്വാദശ രുദ്രാ ജായന്തേ, നാരായണ ദ്വാദശാദിത്യ. നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? നാരായണിൽ നിന്നാണ് ആര് ജനിച്ചത്? നാരായണ ബ്രഹ്മാജായതേ, നാരായണിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു. നാരായണ പ്രജാപതി പ്രജായതേ, നാരായണിൽ നിന്ന് ആര് ജനിച്ചു? പ്രജാപതികൾ ജനിച്ചു. നാരായണ ഇന്ദ്രോ ജായതേ, നാരായണിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു. പിന്നെ നാരായണ അഷ്ടവസുവോ ജായതേ, അഷ്ടവസുക്കള് നാരായണിൽ നിന്ന് ജനിച്ചു. പിന്നെ നാരായണ ദ്വാദശ രുദ്ര ജായതേ, നാരായണിൽ നിന്ന് 11 രുദ്രന്മാര് ജനിച്ചു. പിന്നെ നാരായണ ആദിത്യന്മാർ അല്ലെ, നാരായണ ദ്വാദശ രുദ്ര, 12 ആദിത്യന്മാരും 11 രുദ്രന്മാരും ജനിച്ചു. ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? കൃഷ്ണന്റെ രൂപവിസ്തരണമാണ്. അപ്പൊ ഇവിടെ നാരായണൻ എന്ന് പറഞ്ഞത് ഏത് രൂപമാണ്? നാരായണ രൂപം. നാരായണ രൂപം ഏതാണ്? വിഷ്ണു രൂപം. ചതുർഭുജ രൂപം. അതായത് കൃഷ്ണരൂപം. ആര്? കൃഷ്ണരൂപം. നാരായണൻ എന്ന് പറഞ്ഞ കൃഷ്ണരൂപാണോ? അല്ല, വിഷ്ണുരൂപം. കൃഷ്ണന്റെ ഒരു രൂപം. വിഷ്ണു രൂപം. വിഷ്ണുവിന്റെ രൂപം, അതായത് 4 കൈകളോട് കൂടിയ രൂപം, ശംഖ് ചക്ര പത്മത്തോട് കൂടിയ രൂപമാണ് വിഷ്ണുവിന്റെ രൂപം അല്ലെങ്കിൽ നാരായണൻ രൂപം എന്ന് പറയുന്നത്. കൃഷ്ണന്റെ രൂപം എന്ന് പറയുന്നത് എങ്ങനത്തെയാണ്? 2 കൈകളുള്ള. 2 കൈകളും കാല് പിണച്ചിട്ട്. അതെ, 2 കൈകളുള്ളത് കൃഷ്ണന്റെ രൂപം, 4 കൈകൾ വരുന്നതാണ് നാരായണൻ രൂപം അല്ലെങ്കിൽ വിഷ്ണുവിന്റെ രൂപം പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് നാരായണനിൽ നിന്നാണ് ബ്രഹ്മാവ് ജനിച്ചത്, നാരായണനിൽ നിന്നാണ് പ്രജാപതികൾ ജനിച്ചത്, നാരായണനിൽ നിന്നാണ് ഇന്ദ്രൻ ജനിച്ചത്, നാരായണനിൽ നിന്ന് 8 വസുക്കളും പിന്നെ 11 രുദ്രന്മാരും 12 ആദിത്യന്മാരും ജനിച്ചത് ആരിൽ നിന്നാണ്? നാരായണനിൽ നിന്നാണ്. ഈ നാരായണൻ എന്ന് പറഞ്ഞത് ആരാണ്? കൃഷ്ണന്റെ രൂപവിസ്തരണമാണ്. നാരായണൻ എന്ന് പറയുന്നത് കൃഷ്ണന്റെ രൂപവിസ്തരണമാണ്. ഇത് എന്തില് പറയുന്നത്? നാരായണോപനിഷത്തിൽ പറയുന്നതാണിത്. നാരായണോപനിഷത്തിൽ പറയുന്നതാണ് ഇങ്ങനെ. അപ്പൊ നാരായണൻ എന്ന് പറഞ്ഞത് കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമായിട്ടാണ് ആര് പറയുന്നത്? കൃഷ്ണനെ പറയുന്നത്. നാരായണൻ എന്ന് പറയുന്നത് കൃഷ്ണന്റെ രൂപവിസ്തരണമാണ്. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ അപ്പൊ നമ്മൾ പറഞ്ഞു, ഫസ്റ്റത്തെ ശ്ലോകം പറഞ്ഞത് ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്, എല്ലാം ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഇതറിയുന്ന ബുദ്ധിമാന്മാർ ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തെ ശ്ലോകത്തിൽ, അതായത് ചതുശ്ലോകിയിൽ പറയുന്ന രണ്ടാമത്തെ ശ്ലോകം, അതിലെന്താ പറയുന്നത്? മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം ദുഷ്യന്തി ചാരമന്തി ച. ഇവിടെ എന്താ പറയുന്നത്? എന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു, അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത ആരിലാണ് കുടികൊള്ളുന്നത്? ഭഗവാനിലാണ് കുടികൊള്ളുന്നത്. അപ്പൊ അവരുടെ ജീവിതം തികച്ചും ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിതമായിരിക്കും. അവരെപ്പോഴും എന്ത് ചെയ്യും? ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി സംതൃപ്തിയും ആനന്ദവും അവര് അനുഭവിക്കുന്നു. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ ഇവിടെ ഇരുന്ന് ഭഗവാനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എല്ലാവർക്കും ഒരു ആനന്ദം കിട്ടുന്നു എന്ന് പറഞ്ഞു. അതെന്താണ് പറയണത്? ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെടുമ്പോൾ പരസ്പരം എല്ലാവർക്കും എന്താണ്? ബോധദീപ്തരാവുകയും സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അതാണ് ഭഗവാൻ തന്നെ പറയുന്നത്. അതാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ആരിലെ കുടികൊള്ളുന്നത്? ഭഗവാനെ കുറിച്ചായിരിക്കും. അവരുടെ ജീവിതം തികച്ചും ഭഗവാന്റെ സേവനത്തിനായിട്ട് സമർപ്പിതമായിരിക്കും. അവര് തമ്മിൽ കാണുമ്പോൾ ആരെ കുറിച്ചാണ് സംസാരിക്കുന്നത്? ഭഗവാനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. അങ്ങനെ പരസ്പരം ബോധദീപ്തരാകുന്നു. അവരുടെ ബോധം ദീപ്തമായി
പരസ്പരം അവരെങ്ങനെയാണ് ബോധദീപ്തരാവുകയും സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. ഇതാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അതായത് 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ആധ്യാത്മിക ഭക്തിയുത സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ പെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. അപ്പോ ചൈതന്യ മഹാപ്രഭു ഈ ആധ്യാത്മികമായ ഭക്തിയുത സേവനത്തെ എന്തിനാ പറയുന്നത്? ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോട്, ഒരു വിത്തിനോടാണ് ചൈതന്യ മഹാപ്രഭു ഇതിനെ ഉപമിക്കുന്നത്. എങ്ങനെയാണ് പറയുന്നത്? ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവരിൽ നന്നേ കുറച്ചു പേർക്ക് ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യം ഉണ്ടാകാറുള്ളൂ. ഇവിടെ ജീവാത്മാക്കൾക്ക് വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല എന്ന് പറഞ്ഞു. അപ്പൊ വളരെ കുറച്ചു പേർക്ക് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യം ഉണ്ടാകാറുള്ളൂ. എങ്ങനെയാണ് പറയുന്നത്? ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഒരു വിത്ത് പോലെയാണ് ഈ ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടു കഴിഞ്ഞ ശേഷം, അപ്പൊ ജീവാത്മാവിന്റെ ഹൃദയത്തില് ഈ ബീജം നമ്മൾ നട്ടു കഴിഞ്ഞാൽ എന്ത് വേണം? ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തും കൊണ്ടും കേട്ടും ഇരുന്ന് കഴിഞ്ഞാൽ ആ വിത്ത് മുളച്ചു വരും. അപ്പൊ നമ്മള് ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു വിത്തിനോടാണ് ചൈതന്യ മഹാപ്രഭു ആധ്യാത്മികമായ ഭക്തിത സേവനത്തെ ഉപമിക്കുന്നത്. ആ വിത്ത് നട്ടു കഴിഞ്ഞാല് പിന്നെന്ത് ചെയ്യാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് കേട്ടും കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആ വിത്ത് എന്താണ്? തന്നെത്താനെ മുളച്ചു വരും. ആ വിത്ത് മുളയ്ക്കും. ഒരു വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്ന പോലെ ഭക്തിയുത സേവനത്തിന്റെ ആധ്യാത്മിക ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളമെത്തും. അപ്പൊ ഇത് പതിവായിട്ട് നനച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയാ നനയ്ക്കുന്നത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം കൊണ്ട് അത് നനച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ആ ചെടി വളരും. ആ ചെടി വളർന്നിട്ട് ആദ്യം തന്നെ ഏത് തുളയ്ക്കും? ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് അതെവിടേക്ക് എത്തും? പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസിലെത്തും, വൈകുണ്ഠ ലോകങ്ങളിലേക്ക് എത്തും. ആ പരവ്യോമത്തിലും അത് വളർന്ന് വൈകുണ്ഠ ലോകങ്ങളിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന് പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ടമായ ലോകത്തേക്ക് എത്തും. അവസാനം അത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുന്നു. അവസാനം അത് എവിടേക്ക് എത്തി നിൽക്കും? ഭഗവാന്റെ പാദങ്ങളിൽ വന്നിട്ട് അത് വിശ്രമിക്കും. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ തന്നെ ഈ ഭക്തിയുടെ സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അപ്പൊ സാധാരണ വൃക്ഷങ്ങൾക്ക് പൂക്കളും കായ്കളും ഉണ്ടാകുന്ന പോലെ ഈ ഭക്തിയുടെ സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അപ്പോഴും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു കൊണ്ടുപോരണം. ചൈതന്യ ചരിതാമൃതത്തിൽ ഈ ലതയെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ചൈതന്യ ചരിതാമൃതം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഹൈ ലെവൽ ആയിട്ടുള്ള പുസ്തകമാണ്. അതിൽ ഇതിനെ കുറിച്ച് പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു വിത്ത് നട്ടിട്ട് അതിന് വെള്ളം ഒഴിച്ച് വളർത്തി പൂക്കളും കായ്ക്കളും ഉണ്ടാകുന്ന പോലെയാണ് എന്ത്? ഈ ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാം പൂപയാതി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പൊ പ്രേമഭക്തിയോട് കൂടി എന്നെ ആരാണോ സദാ ആരാധിക്കുന്നത് അവർക്ക് എന്നെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഞാൻ നൽകും. ഭഗവാൻ പറയുന്നത് ഭഗവാനെ പ്രേമഭക്തിയോടുകൂടി ആരാണോ ആരാധിക്കുന്നത് അവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഞാൻ നൽകുക. അപ്പൊ 3 ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു. ചതുശ്ലോകിയിലെ ആദ്യത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ആധ്യാത്മിക ഭൗതിക ലോകത്തിന്റെ ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാർ ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തേൽ നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത ഭഗവാനിൽ കുടികൊള്ളുന്നു. അവരെന്ത് ചെയ്യും? അവരുടെ ജീവിതം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി സമർപ്പിതമായിരിക്കുന്നു. മാത്രമല്ല ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് അവരെന്ത് ചെയ്യും? പരസ്പരം ബോധദീപ്തരാവുകയും ആനന്ദം അനുഭവിക്കുകയും ചെയ്യും. അടുത്തതിൽ പറഞ്ഞു ആരാണോ പ്രേമഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നത് അവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുമെന്ന് ഭഗവാൻ പറഞ്ഞു. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായാലും
ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്നു ഉപദേശങ്ങൾ നൽകുന്നു. ഇപ്പൊ നമ്മളൊരു വിശ്വാസ്യമായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായി നമുക്ക്, അല്ല ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടു നമ്മള്. പക്ഷെ എന്നാലും മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി നമുക്കില്ല എന്ന് വിചാരിക്കൂ. മുന്നിലേക്ക് പോകാനുള്ള ബുദ്ധിശക്തി നമുക്കില്ലെങ്കിൽ ഭഗവാൻ എന്ത് ചെയ്യും? അന്തര്യാമിയായിരുന്നു കൊണ്ട്, നമ്മുടെ ഉള്ളില് ഭഗവാൻ ഇരുന്നു കൊണ്ട് നമുക്ക് വേണ്ട ഉപദേശങ്ങൾ ആര് നൽകും? ഭഗവാൻ നൽകും. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ തന്നെ എവിടേക്ക് എത്താൻ പറ്റും? ഭഗവാനിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യുകയുമാണ് അതിനാവശ്യമായ യോഗ്യത. അപ്പൊ അതിന് വേണ്ട യോഗ്യത എന്താണ് വേണ്ടത്? ഭഗവാന്റെ കൃഷ്ണ ഭക്തിയോടുകൂടി, ഭഗവാന്റെ ഭക്തിയോടുകൂടി ജീവിക്കുക, ഭഗവാന് സേവനം ചെയ്യുക. ഇതാണ് നമുക്ക് അതിന് വേണ്ട യോഗ്യത. ഭഗവാന് വേണ്ടിയിട്ട് ഭക്തൻ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം. അത് എങ്ങനെ വേണം? പ്രേമപൂർവമാവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായിട്ടുള്ള ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതി ലഭിക്കും. പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരം കൃഷ്ണൻ നൽകും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭക്തൻ ഭഗവാനിൽ എത്തിച്ചേരാനുള്ള അവസരം ഭഗവാൻ ഉണ്ടാക്കി തരും. എങ്ങനെയാണെങ്കിൽ ഭക്തിയോടുകൂടി ഭഗവാനെ സേവനം ചെയ്യാം, അതുപോലെ തന്നെ കൃഷ്ണാവബോധത്തോടു കൂടി ജീവിക്കുക. ഇത് മാത്രമാണ് അതിന് വേണ്ട യോഗ്യത. ഭക്തൻ ഭഗവാന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം. അതെങ്ങനെ വേണം? പ്രേമപൂർവം ആകുകയും വേണം. അപ്പൊ അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിന്റെ മുന്നിലോട്ട് പോകാനായിട്ട് തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭഗവാൻ എന്ത് ചെയ്യും? അയാളുടെ പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരം ഭഗവാൻ തന്നെ ആ ഭക്തന് ഉണ്ടാക്കി കൊടുക്കും. നാലാമത്തെ ശ്ലോകം എന്താ പറയുന്നത്? അതില് തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷ അനുകമ്പയോടുകൂടി ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. അപ്പൊ അങ്ങനെ അവരിൽ എന്ത് ചെയ്യും? സവിശേഷ അനുകമ്പയോടുകൂടി ഞാൻ ഹൃദയസ്ഥനായിക്കൊണ്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റും. അപ്പൊ ഇങ്ങനെ ഓരോരുത്തർക്കും അതിന് വേണ്ട ബുദ്ധിവിശേഷം നൽകുന്നു പറഞ്ഞു അല്ലെ? അങ്ങനെ ഓരോരുത്തരും ഭഗവാൻ എന്താണ്? സവിശേഷ അനുകമ്പയോടുകൂടി അവരിൽ ഭഗവാൻ ഹൃദയസ്ഥനായിക്കൊണ്ട് ജ്ഞാനത്തിന്റെ ദീപം കൊണ്ട് അവരുടെ ഉള്ളിൽ എന്ത് മാറ്റും? അജ്ഞാനജന്യമായ തമസ്സിനെ, ഇരുട്ടിനെ ഇല്ലാതാക്കും, അജ്ഞാനത്തെ ഇല്ലാതാക്കും ഭഗവാൻ. ഈ 4 ശ്ലോകമാണ് എന്തെന്നറിയപ്പെടുന്നത്? ചതുശ്ലോകി ഭഗവത്ഗീത എന്നറിയപ്പെടുന്നത്. 8, 9, 10, 11 ശ്ലോകം ഭഗവത്ഗീതയുടെ കാതലെന്നോ അകക്കാമ്പെന്നോ ഒക്കെ നമുക്ക് എന്തിനെ പറയാം? ഈ ശ്ലോകത്തിന് പറയാം. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. അപ്പൊ ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ ഒരിക്കലും എന്തിന്റെ ആവശ്യമില്ല? വിഷമിക്കേണ്ട ആവശ്യമില്ല. ഉത്കണ്ഠയുടെയും ആവശ്യം ഭക്തനില്ല. ഹൃദയത്തിൽ അന്ധകാരം നീങ്ങിപ്പോയി കഴിഞ്ഞാൽ ആ ഭക്തന്റെ സേവനത്തിൽ സന്തുഷ്ടനായിട്ടുള്ള ഭഗവാൻ ആവശ്യങ്ങളൊക്കെ തന്നെത്താനെ നിറവേറ്റി കൊടുക്കും. ഇതാണ് എന്ത്? ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാനായിട്ട് സാധിക്കും. അപ്പൊ ഈ പറഞ്ഞ 4 ശ്ലോകങ്ങളാണ് എന്ത്? ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരമായിട്ട് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീത പഠനം വഴി ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാനായിട്ട് സാധിക്കും. ഭക്തിപൂർവ്വം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും സർവ്വതും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടുകൂടി ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്ന് തികച്ചും മുക്തനാകും. അപ്പൊ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് ഒരു ഭക്തിക്ക് സാധിക്കും. അപ്പൊ എല്ലാതും ഭഗവാൻ ഏറ്റെടുക്കുന്നത് കൊണ്ട് എന്ത് സാധിക്കും? ആ ഭക്തന് ഭൗതികമായിട്ടുള്ള പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്താ പറയുന്നത്? അർജുന ഉവാച പരബ്രഹ്മ പരം ധാമം പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ചൈവം ശാശ്വതം ദിവ്യം ആദിദേവാമജം വിഭുഃ ആഹുസ്താം ഋഷയാ സർവേ ദേവർഷിർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവാബ്രവീഷിമേ. ഇവിടെ അർജുനൻ പറയാണ്, എന്താ പറയണ അർജുനൻ? അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെയാണ്. ഒരു മിനിറ്റ്.
മാതാജി കേക്കല്ല. മാതാജി പറഞ്ഞു 1 മിനിറ്റ് കഴിഞ്ഞിട്ടാവാന്ന്. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറഞ്ഞത്? അർജുനൻ പറയാണ്, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പിന്നെ സനാതനനും അഭൗതികനും ആദി പുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷികളും മുന്നിൽ പറയുന്നു. ഇപ്പോ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ ഈ 4 ശ്ലോകങ്ങള് ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറഞ്ഞു അല്ലെ? ആ ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം അത് കേട്ടപ്പോ ഭഗവാൻ പറഞ്ഞു കൊടുത്തപ്പോ അർജുനൻ എന്താ പറയണത്? അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രം പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ എന്നാ പറയണത്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ആര് തന്നെയാണ്? അങ്ങ് തന്നെയാണ്. സനാതനനും അഭൗതികനും ആദി പുരുഷനും അജനാണ് ഭഗവാൻ, മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ എല്ലാ ഋഷികളും പറയുന്നു. ഇപ്പോ അങ്ങ് സ്വയം തന്നെ ഇത് എന്നോട് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ അർജുനൻ ഭഗവാനെ കുറിച്ച് പറഞ്ഞത്, ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇത് അർജുനൻ ആദ്യമേ തന്നെ കേട്ടിട്ടുണ്ട്, ഋഷികളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഭഗവാൻ തന്നെ അർജുനനോട് നേരിട്ട് പറയാണ്. അർജുനൻ പറയാണെന്ത്? അങ്ങ് ആരാണ്? പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും എല്ലാം ആര് തന്നെയാണ്? അങ്ങ് തന്നെയാണെന്ന് അർജുനൻ ഇവിടെ പറയാണ്. എന്നിട്ട് പിന്നെന്താ പറയണത്? വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണുതോ നാസ്തി മേ മൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്കൊരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അപ്പൊ അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും എന്ത് തോന്നാണ്? അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാനായിട്ട് എനിക്ക് തോന്നിക്കൊണ്ടിരിക്കുകയാണ്. ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി പിന്നെ അങ്ങയുടെ യൗകിക പ്രഭാവത്തെ കുറിച്ച് എനിക്ക് വീണ്ടും വിശദമായിട്ട് വിവരിച്ചു തന്നാലും. അപ്പോ അങ്ങയുടെ വിഭൂതികളെ പറ്റി എനിക്ക് വിവരിച്ചു തരാനാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയണത്. അതായത് എത്രയും അങ്ങയെ കുറിച്ച് കേട്ടിട്ടും എനിക്ക് മതി വരുന്നില്ല. അതുകൊണ്ട് അങ്ങയുടെ വിഭൂതികളെ കുറിച്ച്, ആ യൗകിക പ്രഭാവത്തെ കുറിച്ച് എനിക്ക് വിശദമാക്കി വിവരിച്ചു തന്നാലും എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മാ വിഭൂതയഃ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം. വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവുകയില്ല. അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, ഭഗവാൻ പറയാണ് അർജുനനോട്, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ നിനക്കിനി പറഞ്ഞു തരാം. എങ്ങനെയുള്ളതിനെ കുറിച്ച്? പ്രാധാന്യമായതിനെ കുറിച്ച് മാത്രം. വിസ്തരിക്കുകയാണെങ്കിൽ അതിനൊരിക്കലും എന്തുണ്ടാവില്ല? അവസാനം ഉണ്ടാകുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ഭഗവാൻ പറയാണ്, അഹമാത്മഗുഡ കേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ പറയാണ് അർജുനനോട് ഭഗവാൻ, എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തില് സ്ഥിതി ചെയ്യുന്ന പരമാത്മാവ് ഞാനാണ്. അവയുടെ തുടക്കം മധ്യം അവസാനം ഇതെല്ലാം ആരാണ്? ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെ ഹൃദയത്തില് ഇരിക്കുന്ന പരമാത്മാവ് ആരാണ്? ഞാൻ തന്നെയാണ്. എല്ലാറ്റിന്റെയും തുടക്കവും മധ്യവും അവസാനവും ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇനി ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറയാണ്. കുറെ ഉണ്ട്, ശ്ലോകങ്ങൾ കൊടുത്തിട്ടില്ല, അതിന്റെ അർത്ഥം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമുക്കത് വായിച്ചു പോകാം, മനസ്സിലാക്കാൻ സാധിക്കും. വായിക്കുമ്പോ തന്നെ അറിയാനായിട്ട് സാധിക്കുന്നതാണ്. ശ്ലോകം 21. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുകളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അപ്പൊ ഇനി ഭഗവാൻ പറയുന്നത്, ആദിത്യന്മാര്, നമ്മൾ നേരത്തെ പറഞ്ഞ 12 ആദിത്യന്മാര്, ആ 12 ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണു ഭഗവാനാണ്.
ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ ഭഗവാനാണ്. മരുത്തുകളിൽ മരീചി, നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ ഭഗവാനാണെന്ന് ഭഗവാൻ പറയുന്നു. വേദങ്ങളിൽ സാമവേദം, ദേവന്മാരിൽ ഇന്ദ്രൻ, ഇന്ദ്രിയങ്ങളിൽ മനസ്സ്, ജീവഗണങ്ങളിൽ ജീവചൈതന്യം അല്ലെങ്കിൽ അവബോധം ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ വേദങ്ങളിൽ വെച്ചിട്ട് സാമവേദം ഭഗവാനാണ്, ദേവന്മാരിൽ ഇന്ദ്രൻ ഭഗവാന്റെ പ്രതിനിധിയാണ്, ഇന്ദ്രിയങ്ങളിൽ മനസ്സും ജീവഗണങ്ങളില് ജീവചൈതന്യം ആരാണ്? ഭഗവാൻ തന്നെയാണ്. രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഭഗവാൻ. രുദ്രന്മാരിൽ വെച്ച് ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? രുദ്രന്മാരിൽ വെച്ചിട്ട് ചന്ദ്രൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താന്ന് ചോദിച്ചത്? നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറഞ്ഞത്. അതെ, പിന്നെന്താണ്? ജീവചൈതന്യം ഭഗവാനാണ്. രുദ്രന്മാരിൽ വെച്ച് ശിവൻ, ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? ശിവനെ പ്രതിനിധീകരിക്കുന്നു. പിന്നെ യക്ഷരാക്ഷസരിലെ കുബേരൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. വസുക്കളില് അഷ്ടവസുക്കളില് അഗ്നി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. പർവ്വതങ്ങളിൽ മേരുപർവ്വതം ഭഗവാനാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ രുദ്രന്മാരില് ശിവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ യക്ഷരാക്ഷസരില് കുബേരനും, വസുക്കളില് അഗ്നി, പർവ്വതങ്ങളില് മേരുപർവ്വതം ഭഗവാനാണെന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതി ഭഗവാന്റെ പ്രതിനിധിയാണ്. സേനാധിപന്മാരിൽ കാർത്തികേയനാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. ഇവിടെ പുരോഹിതന്മാരിൽ പ്രധാനിയായിട്ടുള്ള ബൃഹസ്പതി ഭഗവാന്റെ പ്രതിനിധിയാണ്. ഇന്ദ്രന്റെ പുരോഹിതനാണ് ആര്? ബൃഹസ്പതി. ആ ബൃഹസ്പതി ഭഗവാന്റെ പ്രതിനിധിയാണ്. സേനാധിപന്മാരിലെ കാർത്തികേയൻ, മഹാദേവന്റെയും പാർവതി ദേവിയുടെയും മകനായിട്ടുള്ള സ്കന്ദൻ, ആ കാർത്തികേയൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ജലാശയങ്ങളില് സമുദ്രം ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ മഹർഷികളില് ഭൃഗുമഹർഷി, സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളിൽ അഭൗതികമായ ഓംകാരം, യജ്ഞങ്ങളിൽ തിരുനാമജപവും സ്ഥാവരങ്ങളിൽ ഹിമാലയവും ഞാൻ തന്നെയാണ്. ഇവിടെ പറയുന്നത് മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മ്യേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയ. മഹർഷികളിൽ ഭൃഗുമഹർഷി, സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓംകാരം, യജ്ഞങ്ങളിൽ തിരുനാമജപം, സ്ഥാവരങ്ങളിൽ ഹിമാലയവും ഞാൻ തന്നെയാണ്. സ്പന്ദനങ്ങളിലെ അഭൗതികമായിട്ടുള്ള ഓംകാരം ഭഗവാനാണ്, യജ്ഞങ്ങളിൽ തിരുനാമ ജപം ഭഗവാനാണ്, സ്ഥാവരങ്ങളിൽ ഹിമാലയവും ആര് തന്നെ? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അടുത്തത് പറയുന്നത് വൃക്ഷങ്ങളിൽ അശ്വത്ഥം, അരയാൽ വൃക്ഷം. അശ്വത്ഥം എന്ന് വെച്ചാൽ അരയാൽ വൃക്ഷം, അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ദേവർഷിമാരിൽ നാരദൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗാസിദ്ധി നേടിയവരിൽ കപില മുനിയും ഞാനാണ്. ഗന്ധർവന്മാരിൽ ചിത്രരഥനും യോഗാസിദ്ധി നേടിയവരിൽ കപില മഹർഷി ആരാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. പിന്നെ അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസ്, അമൃതം നേടാനായിട്ട് കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിരയാണെന്ത്? ഉച്ചൈസ്രവസ് എന്ന് പറയുന്നത്. ആ അശ്വങ്ങളിൽ ഉച്ചൈസ്രവസ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ആനകളില് ഇന്ദ്രന്റെ വാഹനമായിട്ടുള്ള ഐരാവതം, മനുഷ്യരിൽ രാജാവ് ഞാനാണ്. അപ്പൊ മനുഷ്യരിൽ ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? രാജാവ്. ഭഗവാൻ രാജാവാണ് പറയുന്നത്, രാജാവിനെയാണ് ഭഗവാൻ പ്രതിനിധീകരിക്കുന്നത്. ആയുധങ്ങളിൽ വെച്ച് വജ്രായുധം ഭഗവാന്റെ പ്രതിനിധിയാണ്. പശുക്കളിൽ വെച്ച് സുരഭി പശു, ജനനഹേതുക്കളിൽ കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. അപ്പൊ സർപ്പങ്ങളിൽ വാസുകി, ജനനഹേതുക്കളിൽ കാമദേവൻ, ആയുധങ്ങളിൽ വെച്ച് വജ്രം, പശുക്കളിൽ സുരഭി പശു ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. അനേകം ഫണങ്ങളുള്ള നാഗങ്ങളിലെ അനന്തൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ജലജീവികളിൽ വരുണൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. പിതൃക്കളിൽ അര്യമാവ് ഭഗവാന്റെ പ്രതിനിധിയാണ്. ശിക്ഷകരിൽ മൃത്യുദേവതയായിട്ടുള്ള യമനും ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. അപ്പൊ ദൈത്യന്മാരിൽ ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? ഭക്തപ്രഹ്ലാദന് പ്രതിനിധീകരിക്കുന്നു. കീഴ്പ്പെടുത്തുന്നതിൽ കാലം, പിന്നെ വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ. അപ്പൊ പക്ഷികളിൽ ഗരുഡനും വന്യമൃഗങ്ങളിൽ സിംഹവും കീഴ്പ്പെടുത്തുന്നതിൽ കാലവും ദൈത്യന്മാരിൽ പ്രഹ്ലാദനും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ സൃഷ്ടിയുടെ ആദ്യ മധ്യ അവസാനങ്ങളെല്ലാം
ഞാൻ തന്നെയാണ്. പിന്നെ ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രവും തർക്ക വിഷയങ്ങളിൽ നിർണയ സത്യവും ഞാനാണ്. അപ്പൊ ശാസ്ത്രങ്ങളിലെ അധ്യാത്മശാസ്ത്രം എന്നെ പ്രതിനിധീകരിക്കുന്നു, തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ അക്ഷരങ്ങളിൽ അകാരം സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവും ഞാനാണ്. അപ്പൊ അക്ഷരങ്ങളിലെ അകാര മന്ത്രം ആരെ പ്രതിനിധീകരിക്കുന്നതാണ്? അകാരം അക്ഷരം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസം, ഇതാണോ ഇതല്ലെങ്കിൽ അത് എന്ന് പറയുന്ന സമാസം ഉണ്ടല്ലോ, രണ്ടെണ്ണം ഒരേപോലെ ഉള്ള രണ്ടെണ്ണത്തിൽ എന്താണ്? ജയം അല്ലെങ്കിൽ പരാജയം, ലാഭം നഷ്ടം, അങ്ങനെ ശരി തെറ്റ്, ആ ദ്വന്ദ്വ സമാസം അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അപ്പൊ സൃഷ്ടികർത്താക്കളിലെ ബ്രഹ്മാവ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിലെ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ, ഇതും ആരാണ്? ഭഗവാനാണ്. അപ്പൊ സ്ത്രീകളിൽ കാണുന്ന യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ, ഇതെല്ലാം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. സാമവേദ സൂക്തങ്ങളിൽ ബൃഹസാമവും ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും മാസങ്ങളിൽ മാർഗശീർഷവും ഋതുക്കളിൽ വസന്തവുമാണ് ഞാൻ. അപ്പൊ സാമവേദ സൂക്തങ്ങളിൽ ബൃഹസാമം, ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രം, മാസങ്ങളിൽ മാർഗശീർഷ മാസം, ഋതുക്കളിൽ വസന്തവും ആരെ പ്രതിനിധീകരിക്കുന്നു? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണെന്ന് ഭഗവാൻ പറയുന്നു. അടുത്തതിൽ പറയുന്നു, വഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സദുദ്യമവും ശക്തന്മാരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ ജയവും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു, സദുദ്യമങ്ങൾ നല്ല ഉദ്യമങ്ങളും ശക്തന്മാരുടെ കരുത്തും എല്ലാം ആരെ പ്രതിനിധീകരിക്കുന്നതാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. പിന്നെ വൃഷ്ണികുലത്തിൽ വാസുദേവനും പാണ്ഡവരിൽ അർജുനനും മുനികളിൽ വ്യാസനും ചിന്തകരിൽ ഉശനാകവിയുമാണ് ഞാൻ. അപ്പൊ വൃഷ്ണികുലത്തിൽ ഭഗവാൻ വാസുദേവനെ പ്രതിനിധീകരിക്കുന്നു, പാണ്ഡവരിൽ ഭഗവാൻ അർജുനനെയും മുനികളിൽ വ്യാസദേവനെയും ചിന്തകരിലെ ഉശനാകവി, ചിന്തകരിലെ ഉശനാകവി എന്ന് വെച്ചാല് ശുക്രാചാര്യ, അസുരന്മാരുടെ ഗുരുവായിട്ടുള്ള ശുക്രാചാര്യയുമാണ് പ്രതിനിധീകരിക്കുന്നത്. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, അതായത് ദണ്ഡനം ശിക്ഷ, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. ഇനി എന്ത് പറയണത്? അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങൾക്കൊന്നിലും നിലനിൽപ്പില്ല. അപ്പൊ എല്ലാ സർവഭൂതങ്ങളുടെയും ആദിമ ബീജം ഞാനാണ്. എന്നെ കൂടാതെ ചരാചരങ്ങൾക്കൊന്നിനും നിലനിൽപ്പില്ല എന്നും അവിടെ ആര് പറയാണ്? ഭഗവാൻ പറയുന്നത്. ഇനി എന്താ പറയണത്? നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ ഏഷാ തുദ്ദേശത പ്രോക്തോ വിഭൂതേർവിസ്തരോ മയ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. എന്നിട്ട് ഭഗവാൻ പറയാണ്, എന്റെ വിഭൂതികൾക്ക് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? അവസാനം വരുന്നില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ്. അപ്പൊ ഞാൻ ഇത്രയും നേരം പറഞ്ഞത് എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞതെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇനി എന്താ പറയുന്നത്? യത് യത് വിഭൂതി മത്സത്വം ശ്രീമദുർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജാംശ സംഭവം. അതായത് വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതെന്ന് നീ മനസ്സിലാക്കുക. അപ്പൊ വിഭൂതിമത്തായിട്ടുള്ളത്, സുന്ദരമായിട്ടുള്ളത്, തേജസ്സുറ്റതായിട്ടുള്ള ഏതൊരു സൃഷ്ടി കണ്ടാലും നീ എന്ത് മനസ്സിലാക്കണം? അത് എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്ന് നീ മനസ്സിലാക്കണം. വിഭൂതിമത്തായിട്ടുള്ള, സുന്ദരമായിട്ടുള്ള, തേജസ്സുറ്റതുമായിട്ടുള്ള ഏതൊരു സൃഷ്ടി കണ്ടാലും നിനക്കത് മനസ്സിലാക്കാൻ സാധിക്കണം, അത് എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് മനസ്സിലാക്കുക. അതായത് ഇപ്പൊ നമ്മള് കാണുന്ന മയില്, പിന്നെ അതുപോലെ തന്നെ കുയില്, അല്ലെങ്കിൽ സൂര്യകാന്തി, സൺഫ്ലവർ, ഇതൊക്കെ നമുക്കറിയാലേ ഒരു പ്രത്യേകതയുള്ളതാണ്. ഇതൊക്കെ മയില് മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമാണ്. നല്ല കാണാനായിട്ട് നല്ല സൗന്ദര്യമുള്ള ഒരു പക്ഷിയാണ് മയില്. കുയിലിന്റെ നാദം നമുക്കറിയാം, പ്രത്യേകതയുള്ള ഒരു നാദാണ് അല്ലെ. അതേപോലെ തന്നെ സൺഫ്ലവർ, സൂര്യകാന്തി പൂക്കള്, ഇതൊക്കെ എന്താണ്? വിഭൂതി സുന്ദരമായിട്ടുള്ള. അപ്പൊ ഇതൊക്കെ ആരുടെയാണ് പറഞ്ഞത്? തേജസ്സുറ്റമായിട്ടുള്ള ഭഗവാന്റെ ഒരു കണികയിൽ നിന്ന്, തേജസ്സിൽ നിന്ന്, അത് ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് മനസ്സിലാക്കണം. അഥവാ ബഹുനൈ തേന
കിം ജ്ഞാതേന തവാർജുന വിഷ്ടഭ്യാഹമിതം കൃഷ്ണ ഏകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതൊക്കെ അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ ഏകാംശേന സ്ഥിതോ ജഗത്. അപ്പൊ ചെറിയൊരു അംശം മാത്രമാണ് ഭഗവാന്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ് എന്ത് ഈ പ്രപഞ്ചത്തില് വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. പറയാണ് ഇനിയും ഇതെല്ലാം വിശദമായിട്ട് അറിഞ്ഞിട്ട് എന്ത് വേണം? കാരണം ഭഗവാന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ ഈ പ്രപഞ്ചത്തില് വ്യാപിച്ച് ഇതിനൊക്കെ നിലനിർത്തി പോരുന്നത് ഭഗവാന്റെ ഒരു ചെറിയ അംശം മാത്രമാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഈ